ഇത് ആർട്ടിക്കാറ്റ് ATV 4-wheel ഡ്രൈവാണ്. ഇത് 450 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കാറ്റിൻ്റെ തന്നെ അവരുടെ തന്നെ പല വേർഷനുണ്ട്. 450, 550, 650 എന്നുള്ളത് പല പവറിലുള്ളത്. നമുക്കുള്ളത് 443cc സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. 4-wheel ഡ്രൈവിലും 2-wheel ഡ്രൈവിലും നമുക്കിത് ഓടിക്കാൻ പറ്റും. ഞാനിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഫോറസ്റ്റിൽ നിന്നൊക്കെ വുഡ് കളക്ട് ചെയ്യേണ്ടിയിട്ട്, നമുക്കിപ്പം വീട് ഹീറ്റ് ചെയ്യേണ്ടിയിട്ടൊക്കെ വുഡൊക്കെ വേണം. അപ്പോൾ ഇതുപോലുള്ള ഫോറസ്റ്റ് കൂടെ പോകേണ്ടിയിട്ട് ഇത് അനായാസം ഇതിലേ വേണേലും നമുക്ക് പോകാം. ഓൾ ടെറൈൻ വെഹിക്കിളാണ്. ഞാൻ മുട്ടോളം വെള്ളമുള്ളിടത്ത് വരെയൊക്കെ ഇത് ഓടിച്ചിട്ടുണ്ട്. നമുക്ക് പോയി അവിടെ പോയി ഫോറസ്റ്റിൽ കൂടെയൊക്കെ പോയി വുഡ് കളക്ട് ചെയ്തുകൊണ്ട് ഹീറ്റിങ്ങിൻ്റെ ആവശ്യത്തിനൊക്കെ വുഡ് കളക്ട് ചെയ്യാൻ ഇത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഉപയോഗം വിൻ്ററിൽ മഞ്ഞ് മാറ്റേണ്ടിയിട്ടാണ്. നമുക്ക് വിൻ്ററിൽ ഇത്രയും കട്ടിയിൽ മഞ്ഞ് വീടിൻ്റെ മുറ്റത്തുണ്ടാവും. എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇത് വെച്ചാണ് നമ്മൾ മഞ്ഞ് മെയിനായിട്ട് മാറ്റുന്നത്.